വർഷങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചവൻകാട് എന്ന അതിമനോഹരമായ പ്രദേശം. പേരുപോലെ തന്നെ ആ കാട് അതിനിഗൂഢമായിരുന്നു. അവിടെയായിരുന്നു കള്ളിയങ്കാട്ട് നീലിയുടെ വാസസ്ഥലം. ഒറ്റനോട്ടത്തിൽ തന്നെ ആരെയും മയക്കുന്ന സൗന്ദര്യം, കൺപീലികളിൽ പ്രണയത്തിന്റെ ഉന്മാദം, ചുണ്ടിൽ മനുഷ്യരക്തം കൊണ്ട് ചായം പൂശിയിരിക്കുന്നു. കരിമഷി കൊണ്ട് ആട്ടക്കലാശം നടത്തിയ കൺപുരികങ്ങളും പഞ്ചവൻകാട് പോലെ ഇടതൂറുന്ന കാർക്കൂന്തലും, ചില സമയങ്ങളിൽ ആ കണ്ണിൽ നിന്നും വിരിയുന്ന ശൃംഗാരഭാവത്തോടെയുള്ള ആ നോട്ടവും. മുൻജന്മത്തിലെ പകയായിരുന്നു നീലിക്ക് നമ്പി എന്ന തന്റെ ഭർത്താവിനോട്. വേലി കഴിഞ്ഞ രാത്രിയിൽ ആടെ ആഭരണങ്ങൾക്ക് വേണ്ടി നീലിയെ പഞ്ചവൻകാട്ടിൽ വെച്ച് കൊലപ്പെടുത്തി. ഇത് കണ്ട് സഹോദരനായ അമ്പി തലതല്ലി മരിച്ചു. തന്റെ രണ്ടാം ജന്മത്തിൽ യക്ഷിയായി വന്ന് നമ്പിയെ കൊലപ്പെടുത്തി തന്റെ ആഗമനോദ്ദേശം പൂർത്തിയാക്കിയ ശേഷം പഞ്ചവൻകാട്ടിലെ ഒരു കൊച്ചു ക്ഷേത്രത്തിൽ കടമറ്റത്തെ കത്തനാർ അവളെ കുടിയിരുത്തി. പക്ഷേ ഇപ്പോഴും ചില രാത്രികാലങ്ങളിൽ കാലിൽ സപ്തസ്വര രാഗങ്ങളുടെ കുലുസനിയാത്ത രക്തദാഹിയായ കള്ളിയങ്കാട്ട് നീലിയും നീലനും ചേർന്ന് തങ്ങളുടെ മുൻജന്മത്തിലെ കഥകൾ പാട്ടുകളാക്കി വഴിപോക്കർക്ക് പാടിക്കൊടുക്കാറുണ്ടത്രേ. പെരും വഴിനായ